പുതിയ മോഡൽ LG ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവർക്ക് ആകെ കൺഫ്യൂഷനാണ്. താഴെ തണുപ്പ് കുറച്ച് വെച്ചാൽ കൂടുതൽ കൂളിംഗ് വരികയും ഇനി കൂട്ടി വെച്ചാൽ കുറച്ച് കൂളിംഗ് ആവുകയും ചെയ്യുക എന്നുള്ളത് ആകെ കൺഫ്യൂഷനായിട്ട് ഇരിക്കുവാണെങ്കിൽ ഈ വീഡിയോ കാണൂ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. താഴെ ഡുവൽ ഫ്രിഡ്ജ് എന്നും ഫ്രിഡ്ജ് ചില്ലെന്നും എഴുതിയേക്കുന്ന ഭാഗത്ത് നമ്മൾ ആ ഡുവൽ ഫ്രിഡ്ജ് എഴുതിയേക്കുന്ന സ്വിച്ചിൽ 3 സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലും താഴെയും നമുക്ക് ഫ്രിഡ്ജ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ താഴെ സൂപ്പർ ഫ്രീസർ എന്ന് എഴുതിയേക്കുന്ന ഭാഗത്ത് 3 സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലും താഴെയും ഫ്രീസറായിട്ട് ഉപയോഗിക്കാം. അതായത് ഡീപ് ഫ്രീസറിന് പകരം താഴത്തെ ഫ്രിഡ്ജ് നമുക്ക് ഫ്രീസറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് സത്യം. അവിടെ മീനോ ഇറച്ചിയോ ഐസ്ക്രീമോ നമുക്ക് താഴെ വെക്കാൻ സാധിക്കും. ഇനി കൂളിംഗ് തീരെ കുറച്ചാണ് വേണ്ടതെങ്കിൽ അതിന് ഇപ്പുറത്ത് കാണുന്ന ബട്ടണിൽ ചെറുതായിട്ട്, അതായത് താഴത്തെ കൂളിംഗ് പോയിന്റ് 1ലും മുകളിൽ 2ലും ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കൂളിംഗ് താഴെയും മുകളിലും കിട്ടും. മുകളിൽ -14 വരികയാണെങ്കിൽ താഴെ മാത്രം മതിയാവും. എന്തൊക്കെ ചെയ്തിട്ടും ഫ്രിഡ്ജിന്റെ കൂളിംഗ് കുറവാണ് കാണിക്കുന്നതെങ്കിൽ ഒന്നും വേണ്ട. പുതിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഒരു 8 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടിട്ടൊന്ന് ഓൺ ആക്കുവാണെങ്കിൽ ഫ്രിഡ്ജ് പഴയ പടിയാവും. ഓക്കെ, താങ്ക്